Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Hello everyone. Welcome back to English class. This is your Shiny teacher. എല്ലാവരും നമസ്തേ ഗുരുകുലം പ്രോഗ്രാം എന്ന് വിചാരിച്ചുല്ലേ. എന്തിനാ ടീച്ചർ ഹാപ്പി ബർത്ത്ഡേ സോങ് പാടിയതെന്ന് പറഞ്ഞു തരാം. ബിഫോർ ദാറ്റ്, ഡു യു ഓൾ റിമെമ്പർ വൺ തിങ് ടീച്ചർ നേരത്തെ പറഞ്ഞില്ലേ, 1 to 9 സ്റ്റോറീസ് റീഡ് ചെയ്തവർക്ക് 10th സ്റ്റോറി റീഡ് ചെയ്യാൻ ഈസി ആണെന്ന് അല്ലേ. എല്ലാവർക്കും ഒറ്റയ്ക്ക് വായിക്കാൻ പറ്റുമെന്ന് ടീച്ചർ പറഞ്ഞില്ലേ. യെസ്, ടുഡേ വി ആർ ഗോയിങ് ടു റീഡ് ദ 10th സ്റ്റോറി. നിങ്ങൾ എല്ലാവരും ഈ 10th സ്റ്റോറി ഒറ്റയ്ക്ക് വായിച്ചിട്ട് ടീച്ചർക്ക് ഫ്രൈഡേ 12 o'clock മുമ്പ് ടീച്ചറിൻ്റെ പേഴ്സണൽ നമ്പർക്ക് അയച്ചു തരണം. യെസ്, ലെറ്റ് സീ ഹു ആർ ദ സൂപ്പർ റീഡേഴ്സ്. ഓക്കെ, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ വായിക്കണം. പാരൻസ് ഹെൽപ്പ് ചെയ്യാണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് ടീച്ചർക്ക് അയച്ചു തരണം. സോ, ഇന്ന് എന്തിനാ ടീച്ചർ ഹാപ്പി ബർത്ത്ഡേ സോങ് പാടിയതെന്ന് അറിയോ? ലെറ്റ് സീ ദാറ്റ് ഇൻ ആ 10th സ്റ്റോറി ജിൽ സ്പെഷ്യൽ ഡേ. ഈ 10th സ്റ്റോറി ബുക്ക് കണ്ടാൽ മനസ്സിലായോ ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഡേ. നിങ്ങൾക്കും ഉണ്ടല്ലോ ഇതുപോലെ ഒരു സ്പെഷ്യൽ ഡേ. എന്താ അത്? യെസ്, ബർത്ത്ഡേ. ഇത് ജിൽഡ് ബർത്ത്ഡേ ആണ്. ജിൽഡ് ബർത്ത്ഡേക്ക് വീട്ടിൽ എന്തൊക്കെ നടക്കണ്, ആരൊക്കെയാ വരുന്നെന്ന് ഉള്ള സ്റ്റോറിയാണ്. ലെറ്റ്സ് റീഡ് ആൻഡ് ഹാവ് ഫൺ. കം ഓൺ. ജിൽസ് സ്പെഷ്യൽ ഡേ. ദ കവർ പേജ് ഇസ് ലുക്കിംഗ് വെരി കളർഫുൾ, ഇസ്ന്റ് ഇറ്റ്? എല്ലാവരും ഹാപ്പി ആയിട്ടും കുറേ സെലിബ്രേഷൻ ആയിട്ടും. You can see the happiness and beauty in this cover page. Ellaru happy smile cheyunnundu. You can see more balloons and decorative items. Shall we count the balloons? Namukku count cheythu nokkiyalo. 1 2 3 4 5 and 6 balloons are in this page. Alle, how many children are there? 1 2 3 and 4 children and 2 parents, father and a mother. So, do you know who's the birthday girl, that is special girl on this day? Let's see Jill's special day. For Jill's special day aanu idil aarayirikkum Jill? Ee girl aano ee girl aano namukku story ilude nokkam. Okay, four children are there. You can see two boys, one and two boys and one two girls. Appo idu aarana special girl, birthday girl nu arilla. So I hope this must be Jill. Alle, idayirikkum Jill ennu karudam. Namukku story lude vaichu nokkam. Come on. It is a special day for Jill. Ippa manasilayile, she is Jill. Jill is getting ready for a birthday party. Alle, Jill ready avanu. Jillude mummy Jillne ready akka. She is helping her to get ready. The house is very beautiful, isn't it? It is kept clean and neat, and you can see the windows and the curtains are tied up, and you can see the books are neatly arranged. 1 2 3 books you can see in this shelf, and you can see a vase with a beautiful flower, yellow color, and you can see 1 2 3 4 5 books on the shelf, and you can see a plant. Ee plant evide undava? Desert le. Inde pere cactus aanu. So Jill is getting ready for her birthday. Mummy is helping her. It is a special day for Jill. It is a special day for Jill. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സ്പെഷ്യൽ ഡേ ഉണ്ടല്ലോ, നിങ്ങളുടെ ബർത്ത്ഡേ. അപ്പോൾ എല്ലാവരും ബർത്ത്ഡേക്ക് ഇതുപോലെ ന്യൂ ഡ്രസ്സും കേക്കും ഒക്കെ ഉണ്ടാവില്ലേ? നല്ല സെലിബ്രേഷൻ ആവില്ലേ? നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരാറുണ്ട് ബർത്ത്ഡേ വരുമ്പോൾ. അവരൊക്കെ വരില്ലേ? ഫ്രണ്ട്സിനും നെയ്ബേഴ്സൊക്കെ വിളിച്ച് അവർക്ക് കേക്കൊക്കെ കൊടുക്കാറില്ലേ? യെസ്. അപ്പോൾ ഇന്ന് ജില്ലയുടെ സ്പെഷ്യൽ ഡേ ആണ്. Her parents are getting the house ready. Now you can see the parents are very busy. Alle, achanum ammayum veedine decorate cheyan vendittu busy a irikkiyana. The mother is helping the father in hanging the balloons. Yes, and Jill is also happily watching them. How many heart shaped balloons can you see in this picture? 1 2 and 3 and 4 5 heart shaped balloons you can see in this picture. 1 2 and 3 oval shaped balloon
are there in this picture. And what is the shape of this clock? Watch the shape and the circle. Yes, very good. And what is the shape of this cap? Birthday party cap and the shape and the cone. Right? Cone shape. Right? Yes. Samayathri ariyo. What is the time? 5 o'clock. ചെറിയ മുള്ള ഫൈവിലാണ് അതുകൊണ്ട് 5 o'clock ആണ്. എത്ര നമ്പേഴ്സ് ഉണ്ട് ഇതിൽ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. അപ്പോൾ ഈ ക്ലോക്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്? 12 നമ്പേഴ്സ് ഉണ്ട്. യെസ്. അപ്പോൾ ഒരു ദിവസം എത്ര മണിക്കൂറുണ്ടറിയോ? 24. അതൊക്കെ നമുക്ക് വലിയ ക്ലാസ് ആകുമ്പോൾ പഠിച്ചോളാം. ഓക്കെ. വാട്ട് ഇസ് ദ ഷേപ്പ് ഓഫ് ദിസ് ഹാങ്ങിങ്? ഡെക്കറേഷൻ ചെയ്ത ഹാങ്ങിങ്സിൽ എന്താ ഷേപ്പ്? ഇറ്റ് ഇസ് എ ട്രയാങ്കിൾ ഷേപ്പ്, സിഗ്സാക്ക്. ട്രയാങ്കിൾ ആയിട്ട് സിഗ്സാക്ക്, കുറേ ട്രയാങ്കിൾസ് ഉണ്ട്. ഫാദർ എന്താ ചെയ്യുന്നത്? ഈ സ്റ്റൂളിൻ്റെ മുകളിലേക്ക് കയറി നിന്ന് ബലൂൺസ് ഒക്കെ ഹാങ് ചെയ്യാണ്. ഡെക്കറേറ്റീവ്സ് ഐറ്റംസ് ഒക്കെ ഹാങ് ചെയ്ത് വീട്ടിനെയൊക്കെ ബ്യൂട്ടിഫുൾ ആക്കുക, ഭംഗിയാക്കുക. അല്ലേ? ഇറ്റ് ഇസ് വെരി ബ്യൂട്ടിഫുൾ ആൻഡ് കളർഫുൾ. ഓൾ ആർ ബിസി ഇൻ ഡെക്കറേറ്റിംഗ് ദ ഹൗസ്. ഹോ പാരൻസ് ആർ ഗെറ്റിംഗ് ദ ഹൗസ് റെഡി. യെസ്, ദ ആർ ഗെറ്റിംഗ് ദ ഹൗസ് ready, colorful and beautiful. Jill stands at the window. What you can see? I think Jill is watching outside the window. The day is very fresh and clear. Nalla sunny day aanu. A boy is taking his dog for a walk. Appo dogum boyum kodi walking povaanu. Appo Jill kaathitte irikkya. Aarukkaan ariyo? Let's see. She wants her friends Gopi, Roy and Anna to come. Yes, Jill is still standing near the window and waiting for someone, watching somebody is coming through the way. Vali kuda arengil verunnundo nu kaathirikkya. Do you know who she is waiting for? Aarku vendiya kaathirikkina ariyo? Jillude friends nu vendiyana kaathirikkunathu. Mummy and daddy um decoration cheynadile busy aanu. Happy aayittu moolku vendi ore decorationsum കുറേ പ്രിപ്പറേഷൻസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പ്രിപ്പറേഷൻസ് ഉള്ളത് പിന്നീട് നോക്കാം. ഓക്കെ. ഷീ വോൺസ് ഹർ ഫ്രണ്ട്സ്. ആരാണറിയോ? ഗോപി, റോയ് ആൻഡ് ആന ടു കം. അപ്പം ആർക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നത്? ഗോപി, റോയ് ആൻഡ് ആന. ഗോപി ലവ്സ് ടു ഹെൽപ്പ് അതേഴ്സ്, റോയ് ലൈക്സ് ടു റീഡ് ആൻഡ് ആന ക്യാൻ ഡ്രോ കാറ്റ്സ്. അപ്പോൾ ഇവരൊക്കെ ആരാണ്, ഓർമ്മയുണ്ടോ? യെസ്, നമ്മുടെ ഫ്രണ്ട്സ് ആ സ്പെഷ്യലുള്ള ഫ്രണ്ട്സ് ആണ്. അല്ലേ? യെസ്. അപ്പോൾ ഇവരാണ് ജില്ലയുടെ ഫ്രണ്ട്സ്. ജിൽ ഇവർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ലെറ്റ് അസ് ഓൾസോ വെയിറ്റ് ഫോർ ദം. ആ, അവർ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഗോപി ആൻഡ് ആന കം ഫസ്റ്റ്. യെസ്, ഹിയർ ദേ കം. ആരൊക്കെ വന്നിരിക്കുന്നത്? ദിസ് ഈസ് ഗോപി ആൻഡ് ദിസ് ഈസ് ആന. ഗോപി ഗോപിയുടെ മമ്മിയുടെ കൂടെയും ആന ആനയുടെ ഫാദറുടെ കൂടെയും വന്നിട്ടുണ്ട്. ജില്ലും ജില്ലയുടെ ഡാഡിയും അവരിനെ വെൽക്കം ചെയ്യുക. ദ ആർ ഗ്രീറ്റിംഗ് ദം. വെൽക്കം ടു അവർ ഹോം എന്ന് പറഞ്ഞ് രണ്ടുപേരും സ്മൈൽ ചെയ്ത് വെൽക്കം ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വന്നാൽ ഇഷ്ടമാണോ? നിങ്ങളും ഇതുപോലെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ വെൽക്കം ചെയ്യാറുണ്ടോ? ഓക്കെ. അപ്പോൾ ഗോപിയുടെ കയ്യിൽ എന്താ അറിയോ? യു ക്യാൻ സീ എ ഗിഫ്റ്റ് ഫോർ ജിൽ. അപ്പോൾ നമ്മളും ബർത്ത്ഡേക്ക് പോകുമ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു പോകാറില്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങളുടെ ബർത്ത്ഡേക്ക് ആരെങ്കിലും വരുമ്പോൾ ഗിഫ്റ്റ് കൊണ്ടുവരാറില്ലേ? നമ്മളും അതുപോലെ ആരെങ്കിലും ബർത്ത്ഡേക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുപോകും. യെസ്. അപ്പോൾ ഗോപിയുടെ കയ്യിൽ പേർപ്പിൾ കളർ പേപ്പറിൽ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു ഗിഫ്റ്റ്. അന്നയുടെ കയ്യിലോ പിങ്ക് കളർ റാപ്പറിലുള്ള ഗിഫ്റ്റാണ്. യെസ്, എല്ലാവരും സ്മൈൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ആരെങ്കിലും സ്മൈൽ ചെയ്യാതിരിക്കുന്നുണ്ടോ? ഇല്ല, എല്ലാവരും സ്മൈൽ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അല്ലേ? ജില്ലിൻ്റെ ബർത്ത്ഡേക്ക് വരുന്നത് എല്ലാവർക്കും സന്തോഷമാണ്. നിങ്ങൾക്കും ഇതുപോലെ എല്ലാവരും ബർത്ത്ഡേക്ക് വന്നാൽ ഇഷ്ടമല്ലേ? നിങ്ങൾ ആരൊക്കെയാണ് വിളിക്കും ബർത്ത്ഡേക്ക്? ഓക്കെ, അത് നിങ്ങൾ നിങ്ങളുടെ മമ്മിയോട് പറയുക കേട്ടോ. പറഞ്ഞു കൊടുക്കുക ആരൊക്കെയാണ് വിളിക്കുക, എന്തൊക്കെ ചെയ്യേണ്ടത്, എന്തൊക്കെ ഡെക്കറേഷൻസ് ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങൾ മമ്മിയോട് പറയുക. ഓക്കെ. ഇപ്പോൾ ആരൊക്കെയാണ് വന്നത്? ഗോപി ആൻഡ് ആന. ഗോപി ആൻഡ് ആന കം ഫസ്റ്റ്. ഫസ്റ്റ് അവരാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇനി ആരാ വരാറുള്ളത്? ജില്ലയുടെ ഫ്രണ്ട് ആരാണ് നെക്സ്റ്റ്? റോയ്. യെസ്, റോയ് ഇസ് നെക്സ്റ്റ്. റോയ് ഇസ് നെക്സ്റ്റ്. ഇതാണ് റോയ്. റോയ് ആരുടെ കൂടെയാണ് വന്നിരിക്കുന്നത്? റോയുടെ മമ്മിയുടെ കൂടെയും റോയിൻ്റെ സിബ്ലിംഗ് ആണ്, അനിയനോ അനിയത്തിയോ ആണ്. അപ്പം മമ്മി എങ്ങനെയാണ് ബേബീനെ എടുത്തിരിക്കുന്നത്? ഒരു
ബാഗ് പോലെ ഒരു സാധനം, എൻ്റെ പേര് സ്ലിംഗ് ആണ്. ബേബിനെ ക്യാരി ചെയ്യുന്നതിൻ്റെ പേരെന്താണ്? സ്ലിംഗ്. അപ്പോൾ ബേബി ഹാപ്പിയായി എല്ലാവരെയും കണ്ട് സ്മൈൽ ചെയ്യുന്നു അല്ലേ. ബേബിയുടെ കയ്യിൽ എന്താ? ടോയ് കാർ, ബ്ലൂ കളർ ടോയ് കാർ. ജില്ലും ജില്ലയുടെ ഡാഡിയും അവരെ വെൽക്കം ചെയ്യുകയാണ്, ഗ്രീറ്റ് ചെയ്യാണ്. റോയും അവരെ കണ്ട് ഹാപ്പിയാണ്. റോയുടെ മമ്മിയും ബേബിയും ഹാപ്പിയാണ്. റോയ് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. യെസ്, ഹി ഹാസ് എ പ്ലാന്റ് ഇൻ ഹിസ് ഹാൻഡ്. കാർഡും കൊണ്ടുവന്നിട്ടുണ്ട്. ജിൽ അവരെ വെൽക്കം ചെയ്യുകയാണ്. Jill jumps and runs to them. അവരൊക്കെ ഉണ്ട് ഹാപ്പിയായി. Jill jumps. Jumps വന്ന ചാട. Jill jumps and runs to them. ചാടി ഓടി പോവുകയാണ്. Jill ഹാപ്പി ആയിട്ട് അവനെ വെൽക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. The children give her the presents. The presents are lovely. You can see the friends are giving the gifts to Jill. Anna, അവളുടെ പിങ്ക് കളർ റാപ്പ് ചെയ്ത ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗോപി, ഗോപിയുടെ പേർപ്പിൾ കളറിൽ ഗിഫ്റ്റ് റാപ്പ് ചെയ്തത് ഉള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നമ്മുടെ റോ എന്താ കൊടുക്കണേ? ഒരു പ്ലാന്റ് പോട്ട്. ബ്യൂട്ടിഫുൾ ഫ്ലവർ വരും അറിയില്ല, ആ പ്ലാന്റ് വലുതായിട്ട് നമുക്ക് നോക്കാം. ദെൻ ഹിസ് ഓൾസോ ഗോയിങ് ടു ഗിവ് ദ കാർഡ് ടു ജിൽ. ജിൽ ഇസ് ഓൾസോ ഹാപ്പിലി അക്സെപ്റ്റിംഗ് ദെം. വി ഷുഡ് ഓൾവേസ് സേ താങ്ക് യു വെൻ സംബഡി ഗിഫ്റ്റ്സ് സംതിങ് ടു അസ്. മമ്മി ഫുഡ് തരുകയാണെങ്കിലും ആരെന്ത് തരുകയാണെങ്കിലും ഒരു സാധനം എടുത്ത് തരുകയാണെങ്കിലും എന്താ പറയുക? താങ്ക് യു പറയണം. ഓക്കെ, നമ്മുടെ വീട്ടിലുള്ളവർ ചെയ്താലും നമ്മൾ അവനോട് താങ്ക് യു പറയണം. ദ ചിൽഡ്രൻ ഗിവ് ഹെർ ദ പ്രസൻസ്, അല്ലെങ്കിൽ ഗിഫ്റ്റ്സ് എന്ന് പറയാം. ദ ചിൽഡ്രൻ ഗിവ് ഹെർ ദ പ്രസൻസ്. ദ പ്രസൻസ്, ഇവിടെ പ്രസൻസിന് എഴുതിയിട്ടില്ല, പിക്ചറാണ് ഉള്ളത്. അപ്പോൾ പ്രസൻസ് ആർ ലവ്ലി. അപ്പോൾ ഇവിടെ പിക്ചറിൻ്റെ എന്താ പറയുക? പ്രസൻസ് അല്ലെങ്കിൽ ഗിഫ്റ്റ്സ്. The children give her the presents. The children give her the gifts. The presents are lovely. The gifts are lovely. എന്നും പറയാം. പിക്ചർ ഗെയിമാണ് അല്ലേ. ദ പ്രസൻസ് ആർ ലവ്ലി. അവിടെ പ്രസൻസിൻ്റെ വേർഡിൻ്റെ പകരം പിക്ചേഴ്സ് ആണ് അവിടെ എഴുതിയിരിക്കുന്നത്. താങ്ക് യു ഫോർ ദ പ്രസൻസ്, ജിൽ സേസ്. ജിൽ അവൻ്റെ ഫ്രണ്ട്സിന് മമ്മി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ജ്യൂസും കേക്കും കുറേ സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയതിനെ കഴിക്കുകയാണ് അല്ലേ. അതുവരെ ജിൽ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവർ വന്നപ്പോൾ ഗിഫ്റ്റ്സും പ്രസൻസും ഇവനെ സെലിബ്രേറ്റ് ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പി എല്ലാവർക്കും സ്വീറ്റ്സും കേക്കും കൊടുക്കുകയാണ്. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ് അല്ലേ. എല്ലാവരും ഹാപ്പിയാണ്. യെസ്. അപ്പോൾ ജിൽ അവരോട് എന്താ പറയുക അറിയോ? താങ്ക് യു. യെസ്, ജിൽ നല്ല കുട്ടിയാണ്. അതുകൊണ്ടാണ് അവൾ അവർ വന്നതിനും ഗിഫ്റ്റ് തന്നതിനും താങ്ക് യു എന്ന് പറഞ്ഞത്. താങ്ക് യു, താങ്ക് യു ഫോർ ദ ഇതെന്താ പ്രസൻസ്. ആരാ പറയണേ? ജിൽ സേസ് താങ്ക് യു ഫോർ ദ പ്രസൻസ്. ജിൽ സേസ്. ജിൽ അവരോട് നന്ദി പറയാണ്. Can you guess what special day it is for Jill? Jillin enda special day nu ningalku manasilayyo? Yes, today is Jill's birthday. Okay, appo idu pole ningal ellarum happy aayittu birthday celebrate cheya and be happy. Okay children, you have seen what all the things are happening in the story. Also, it is easy to read, isn't it? Yes. Okay, all of you take your little thinker English book. Take page number 3838. In this page, you are going to match the gift. ആരൊക്കെ ഏതൊക്കെ ഗിഫ്റ്റ് തന്നെന്നുള്ളത് ഉണ്ട്, അത് അവർക്ക് മാച്ച് ചെയ്ത് കൊടുക്കാം. ഗോപി ഏതാ ഗിഫ്റ്റ് കൊണ്ടുവന്ന്, റോയ് ഏതാ ഗിഫ്റ്റ് കൊണ്ടുവന്ന്, അന്ന ഏത് ഗിഫ്റ്റാ കൊണ്ടുവന്നുള്ളത് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ സ്റ്റോറിയിൽ നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ദെൻ നെക്സ്റ്റ് യു ഹാവ് ടു മാച്ച് ദ ലെറ്റർ വിച്ച് ബിഗിൻസ് വിത്ത്. ഹിയർ വി ഹാവ് ഫ്യൂ നെയിംസ്, അന്ന, ജിൽ, ഗോപി ആൻഡ് റോയ്. അന്ന ബിഗിൻസ് വിത്ത് ലെറ്റർ എ. ഇപ്പൊ ഇവിടെ എ എവിടെയാണ് നോക്കി മാച്ച് ചെയ്യുക. സിമ്പിൾ. നെക്സ്റ്റ്, ടേക്ക് ദ നെക്സ്റ്റ് പേജ്. യു ഹാവ് ടു കളർ ദ ബോക്സസ്. യു ഓൾ നോ ഹൗ ടു കളർ അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായ ക്യാരക്ടറിന്റെ നെയിമും പിന്നെ നിങ്ങൾക്ക് എന്തിനാ ഈ സ്റ്റോറി ഇഷ്ടമായത് എന്നുള്ളത് തൊട്ടടുത്തുള്ള ബോക്സിൽ കളർ ചെയ്യുക. യു ഓൾ നോ ഹൗ ടു ഡു ഇറ്റ്. ഓക്കെ, ടേക്ക് ദ നെക്സ്റ്റ് പേജ്. വാട്ട് ആർ യു ഗോയിങ് ടു ഡു? യെസ്, യു ആർ ഗോയിങ് ടു ഡ്രോ ദ ക്യാരക്ടർ ഓർ ഓബ്ജെക്ട്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയ തിങ്സ് ഓർ പേഴ്സൺ നിങ്ങൾക്ക് ഇതിൽ വരച്ചെടുക്കാം. ദെൻ കളർ ദ സ്റ്റാർ ഇഫ് യു ലൈക്ക് എ ലിറ്റിൽ. ഇഫ് യു ലൈക്ക് എ ലിറ്റിൽ മോർ കളർ ടു സ്റ്റാർ. ഇഫ് യു ലൈക്ക് ദ സ്റ്റോറി വെരി മച്ച് കളർ
the 3 stars. Very good. Okay, all of you complete this activity and send the photo to your class teacher. But don't forget to send the videos of the story reading to me before Friday 12 o'clock. Okay, children, send the videos and we meet again. Bye-bye.